വാശി അങ്ങനെ വരുന്നില്ല ബേസ്. അത് ഞാൻ ഒന്നുകൂടെ നമ്മുടെ ഇറച്ചി മസാലപ്പൊടി കൊണ്ട് വന്നിട്ട് നല്ല മണാലേ ഇതിന്. എനിക്കിഷ്ടമാട്ടോ ഇതിൻ്റെ മണം. ഹായ് ഹലോ, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറേ പേർ കപ്പിൾസ് വീഡിയോസൊക്കെ ഞാനും ഏട്ടനും ചെയ്തിരുന്നു. പക്ഷെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഒറ്റയ്ക്കാണ്. ഇന്നത്തെ വീഡിയോ എനിക്ക് ഏകദേശം ഒരു പേടിയുള്ള വീഡിയോ ആണ് കേട്ടോ. എന്താ സംഭവിക്കുക എന്നൊന്നും അറിയില്ല. പക്ഷെ ഇതൊരു മോസ്റ്റ് റിക്വസ്റ്റഡ് വീഡിയോ ആണ്. അപ്പോൾ എന്തുകൊണ്ടെന്നാൽ ഞാനിത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ ദിവസമായി. പക്ഷെ എനിക്ക് പേടി, എന്താ എങ്ങനെയാണ് ചെയ്യണ്ടേ. അത് നമ്മൾ എന്താ പറയുക, റിയറായിട്ട് ആ ചലഞ്ച് വീഡിയോ ചെയ്തതായിട്ട് കണ്ടിട്ടുള്ളൂ. അപ്പം ഏട്ടനെ ഞാൻ പറഞ്ഞില്ല, ഓൾറെഡി ഒരു ജലദോഷമൊക്കെ ഉള്ള ആളായിരുന്നു. അപ്പം ഞാൻ ഇന്നലെ ചെയ്യണമെന്ന് വെച്ചു. ഇന്നലെ ഏട്ടന് വയ്യാത്തതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് നമ്മളെ കിട്ടിയ ചാൻസിന് വേറൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ സ്നീസിങ് ചലഞ്ചാണ്. എൻ്റെ അമ്മ എന്തോ ഒരു റിക്വസ്റ്റ് ചെയ്തു എന്നറിയാം അവർ. അക്ക പ്ലീസ് അക്ക പോടുങ്ക അക്ക, സ്നീസിങ് ചലഞ്ച് പോടുങ്ക അക്ക, യുവർ നോസ് റിംഗ് ഈസ് വെരി ബ്യൂട്ടിഫുൾ അക്ക, റിയലി അമേസിങ് ആയിരിക്കും അക്ക എന്ന് ரொம்ப ரொம்ப கேட்டு சொல்லிட்டு தான் ഞാൻ இந்த வீடியோ போடுறேன். உங்களுக்காக தான் ഞാൻ இந்த வீடியோ போடுறேன். ஒன்றல்ல ரெண்டல்ல மூணல்ல அஞ்சாறு ரிக்வஸ்ட்டு போட்டுகிட்டே இருக்காங்க. உங்களுக்கு வேண்டி தான் ഞാൻ போடுறேன். കാരണം உங்கள் தான் என்னோட எனர்ജി. അപ്പോൾ உங்கள் റിക്വസ്റ്റ് ഞാൻ തഴയ മാട്ടേ. உங்களுக்கு വേണ്ടിയിട്ടാണ് ഞാൻ போடுறேன். തമിഴ് നന്നായിട്ടൊക്കെ പറയുന്നുണ്ട് അല്ലേ എന്നൊക്കെ വിചാരിക്കുന്നത്. ഒരു തമിഴിൽ നിന്ന് 2-3 കുട്ടികൾ എന്നോട് ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്യാണ് കേട്ടോ, ഇത് ചെയ്യണമെന്ന്. ഒന്ന് അവിടെ കൊടുക്കാം, രണ്ടാമത്തെ റിക്വസ്റ്റ് അവിടെ കൊടുക്കാം, മൂന്നാമത്തെ റിക്വസ്റ്റ് അവിടെ കൊടുക്കാം, നാലാമത്തെ റിക്വസ്റ്റ് എവിടെ കൊടുക്കും. അങ്ങനെ 4 റിക്വസ്റ്റ് എനിക്ക് സെയിം ആയിട്ട് വന്നു. അപ്പോൾ உங்களுக்கு வேண்டித்தானே நான் இந்த வீடியோ போடுறேன். உங்களுக்கு வேண்டித்தான். உங்கள் கண்டு உங்கள் லைக் பண்ணுங்கள், ഷെയർ பண்ணுங்கள், സബ്സ്ക്രൈബ് பண்ணுங்கள். അത് കൂടാതെ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന് അടിച്ചാൽ മാത്രമേ ഞാൻ ഫ്യൂച്ചറിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ കാണാൻ പറ്റൂ. അപ്പോൾ ഇത് ഞാനില്ലേ 2-3 ദിവസം ഞാനിങ്ങനെ മറ്റ് വീഡിയോസൊക്കെ നോക്കിയിട്ടോ, എന്നിട്ട് എങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് പാർട്ടുകളുണ്ട്. പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3 അങ്ങനെ ഒരുപാട് നീണ്ടു നിവർന്ന് കിടക്കുക. അപ്പം അവർ പറഞ്ഞു എന്നെ എന്താ പറയുക, മൂക്കുത്തി ഒന്ന് കാണിച്ചിരുന്നത്. എൻ്റെ മൂക്കുത്തി ഇതാ കണ്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് മൂക്കുത്തി കുത്തുന്നത് തീരെ ഇഷ്ടമില്ലായിരുന്നു കേട്ടോ. എനിക്കത് ഇതേ ഇല്ലായിരുന്നു. കാത് ഇങ്ങനെ കുത്തുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒന്നും കൂടെ കുത്തണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും പറഞ്ഞ് നിന്നെ ഇറക്കി വിടുന്നു പറഞ്ഞു. ചേട്ടൻ പറഞ്ഞ് ഇനി കുത്തി നിൻ്റെ കാലടിച്ച് പൊട്ടിക്കുന്നു പറഞ്ഞു. അപ്പോൾ ലാസ്റ്റ് ഇവിടെ വന്നപ്പോൾ അമ്മ പറഞ്ഞു നീ ഒന്ന് മൂക്കുത്ത് പറഞ്ഞ്. അപ്പോൾ ഈ കാത് കുത്തി തരുന്നില്ലല്ലോ, എന്നാൽ മൂക്ക് ഞാൻ കുത്തിത്താ പറഞ്ഞ്. കല്യാണം കഴിഞ്ഞ് ഒരു 2 മാസത്തിനുള്ളിൽ ഞാൻ കുത്തിയ സാധനമാണ് ഈ മൂക്കുത്തി എന്ന് പറയുന്നത്. അപ്പം സ്നീസിങ് ചലഞ്ചാണ്. അപ്പം സ്നീസിങ് ചലഞ്ച് എന്ന് വെച്ചാൽ തുമ്മൽ ചലഞ്ച് അത് തന്നെ ഉള്ളു. അപ്പം ഞാൻ ഇന്ന് എടുത്തിരിക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ എന്തൊക്കെയാ, ഒരു ഇതേപോലത്തെ സാധനം കണ്ടോ, പിന്നെ ബഡ്സ്, പിന്നെ ഇറച്ചി മസാലപ്പൊടി, പിന്നെ കുരുമുളക് പൊടി. അപ്പോൾ ഇത് എത്രത്തോളം ഇതിലേതാണ് എനിക്ക് വർക്കാവുക എന്ന് ഒറ്റ ഐഡിയ ഇല്ല. പക്ഷെ ഏതെങ്കിലും ഒന്ന് വർക്കാവണം. അവർ റിക്വസ്റ്റ് അല്ലേ, നമ്മളില്ലേ ഇപ്പോൾ ആരൊക്കെ റിക്വസ്റ്റ് ചെയ്താലും, ഇപ്പോൾ മലയാളികളായിക്കോട്ടെ തമിഴരായിക്കോട്ടെ ആരൊക്കെ റിക്വസ്റ്റ് ചെയ്താലും നിങ്ങളാണ് എൻ്റെ ഏറ്റവും വലിയ മോട്ടിവേഷൻ. അപ്പോൾ നിങ്ങൾ പറയുന്ന കാര്യം ചെയ്യാതിരിക്കാൻ പറ്റില്ല. അതിപ്പോൾ എത്രത്തോളം ടെൻഷനുള്ള കാര്യമാണെങ്കിൽ ഞാൻ ചെയ്തിരിക്കും. അപ്പോൾ എന്താ പറയുക, നമുക്കൊന്ന് ചെയ്ത് നോക്കാം അല്ലേ. അപ്പം ഞാൻ ആദ്യമായിട്ട് എടുക്കുന്നത് എന്താ വെച്ചാൽ ബഡ്സിൽ എത്രത്തോളം വർക്ക് ചെയ്യുന്ന അറിയില്ല. ബഡ്സ് എടുത്തിട്ട് നമുക്ക് മൂക്കിലിട്ട് നോക്കാം. പേടിയുണ്ട് കേട്ടാ, എന്നാലും அவங்க சொல்லதுக்காக ഞാൻ പോടുறேன். എൻ്റെ ഫേസിൽ ഒരുപാട് എക്സ്പ്രഷൻ നിങ്ങൾ കാണും കേട്ടോ. കിക്കിളിയായിട്ടാണ് വരുന്നത്. ഈ ചെവിയിലിടേണ്ടയൊക്കെ മൂക്കിലിടുന്നവരൊക്കെ ഒരവസ്ഥയെ.
വരുന്നുണ്ട്. ആയിട്ട് കടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതോടെ ഇട്ടാക്കാറേ. അതുകൊണ്ട് എന്താ എൻ്റെ മൂക്കൊക്കെ ഒന്ന് ക്ലീൻ ആവും കേട്ടോ. അല്ലെങ്കിലും എൻ്റെ മൂക്കൊക്കെ ക്ലീൻ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ കപ്പാസിറ്റി തീർന്നു തോന്നുന്നു. ഇതിലാവുന്നില്ല കേട്ടോ. ഇനി നമുക്ക് അടുത്ത സാധനം എടുത്ത് നോക്കാം. അടുത്ത സാധനം എന്താണെന്ന് വെച്ചാൽ ഇത് എനിക്ക് വർക്കാവും. പണ്ടൊക്കെ ഇങ്ങനെ ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ തുമ്മലിൽ ഞങ്ങളിങ്ങനെ കളിക്കുമ്പോൾ ഞങ്ങളിത് ഇങ്ങനെ കുത്തിക്കയറ്റാറുണ്ട്. നല്ലല്ലേ തോന്നില്ലേ? എന്നെ നാട്ടുകാരെ കടിക്കുകയോ? നോ ചാൻസ്. മൂക്ക് കടിക്കല്ലാതെ ഇതാവുന്നില്ല കേട്ടോ. ഈ നമ്മളില്ലേ തോർത്തിൻ്റെ ആ സൈഡത്തെ സാധനമൊക്കെ എടുത്ത് മൂക്കിലിടുവില്ലേ, അതിനാവാൻ വേണ്ടിയിട്ട്. പക്ഷെ എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു കേട്ടോ. 3 അശി പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ഞാൻ വിട്ട് എടുക്കില്ല. ഇതിൻ്റെ കൊമ്പില്ല, അറ്റം ഭയങ്കര ഒരു കോല് പോലെയല്ല, അതിങ്ങനെ കുത്തുന്നുണ്ട്. ഇത് വർക്കാവില്ല കേട്ടോ. അത് വർക്കാവും. രോമാഞ്ചം. ബഡ്സൊക്കെ കയ്യിൽ വരാൻ തുടങ്ങിട്ടാ. എനിക്ക് ചുമയാ വരുന്ന, തുമ്മല് വരുന്നേ അല്ല. നോക്ക് നിങ്ങള്. നടക്കില്ല. ഇനി നമുക്ക് ഞാൻ എപ്പോൾ കറി വേക്കാൻ വേണ്ടി മുളക് പൊടി എടുക്കുമ്പോൾ ഞാൻ തുമ്മും കേട്ടോ. മുളക് പൊടി ഒന്ന് കയറ്റി വെക്കാം. ശിവ, ഞാൻ ഹോസ്പിറ്റലാവോ? ഏട്ടെന്നെ കൊണ്ടുപോണ്ടി വരുമോ? കൊല്ല തന്നെ. നല്ല ഉണ്ടാക്കിയ മുളക് പൊടിയായിട്ടോ. കണ്ടോ കളറുണ്ടോ? ഈശ്, കിടത്തം കണ്ടോ സാറേ? അല്ലെങ്കിൽ ഇത്തിരി കയറ്റി ഇത്തിരി നമ്മൾ കറിയിലേക്ക് ഇടുമ്പോഴത്തേ ഇങ്ങനെ കടക്കടക്കടക്കാതെ തുമ്മാണ്. ഇതൊക്കെ തീരില്ല. ഇങ്ങനെ കുറച്ച് ഇരും. നോ സാർ, എന്താ തുമ്മണ്ടേ? അതല്ലേ ചലഞ്ച്. നമുക്ക് ഈ സിനിമയിലൊക്കെ ഞാൻ കണ്ടിരിക്കുന്നത് ഈ എന്താ സാധനം എന്തായിരുന്നു? സ്പിരിറ്റോ അങ്ങനെ ആകുന്നേ എന്തായിരുന്നു? ഒരു മയക്കുമരുന്ന്. അതേപോലെ നമുക്ക് ഒളിച്ചേക്കാം. മൂക്ക് കയറി. അയ്യോ, മൂക്ക് കയറിട്ടാ. തുമ്മലല്ല, അപ്പൊ കച്ചിലാണ്. വർക്കാവുന്നില്ല. അമ്മേ, ഇത് മൂക്ക് കയറി. നമുക്ക് ഇതൊന്ന് ആക്കിയിട്ട് മൂക്കത്തെ കളഞ്ഞു നോക്കാം. അവർക്ക് തുമ്മിക്കൊണ്ട് നടക്കേണ്ടി വരുന്നേ. മൂക്കിൻ്റെ ഉള്ളിലൊക്കെ എരിയുന്നു എൻ്റെ ശിവ. ഇത് സ്പിറ്റ് പോലെ അങ്ങോട്ട് വലിച്ചതാ. കേറ്റാ എൻ്റെ തലച്ചോറിലേറ്റ കയറി ഞാൻ ഡെത്താവോ? സബ്സ്ക്രൈബർ ഇതൊക്കെ പോവോ? ഏട്ടല്ലേ തുമ്മലതാ പോയാലേ മൂക്കിൻ്റെ ഇവിടെ ഇങ്ങനെ ചെയ്യും കേട്ടോ. ഞാൻ എന്നിട്ട് പറയും കൃത്രിമമായിട്ട് ഉണ്ടാക്കരുത്. ഞാൻ ഒന്ന് ചെയ്ത് നോക്കട്ടെ, നന്നാലോ? എണ്ണ വേഗം ക്ലിക്കാവും.
ഇതിനു മുന്നേ ഞാനത് പഠിക്കണമായിരുന്നു. എനിക്ക് ക്ലിക്കാവുന്നില്ല. വരുന്നുണ്ട്, വന്ന പാടെ അങ്ങോട്ട് പോയി. മൂക്കൊക്കെ ആകെ എരിഞ്ഞിട്ടുണ്ടല്ലോ. നല്ല രസമുണ്ട്. ഇതിപ്പോൾ എനിക്ക് ആരോടെയും പറയാൻ പറ്റുമോ? ചലഞ്ചിന് വേണ്ടി ഞാൻ മുളക് പൊടി കയറ്റിന്ന് എന്നെ അടിച്ചു കൊല്ല. കിട്ടി കിട്ടി കിട്ടി. ഇതൊന്നും ഒരു കാര്യമില്ല കേട്ടോ. ബഡ്സൊക്കെ കഴിഞ്ഞ അവസ്ഥ. പിന്നെ ഒരു ഓളത്തിന് അങ്ങോട്ട് ഇട്ട് വെക്കുക ഇല്ല. നമ്മൾ നെസ്റ്റൻ്റെ ഒരു സാധനം എന്ന് വെച്ചാൽ നമ്മളിതിങ്ങനെ ഇടുമ്പല്ലേ, ഈ തോളത്തിൻ്റെ ഒക്കെ തുഞ്ച ഇടുമ്പോൾ ഇങ്ങനെ ആവില്ലേ, ഇതൊക്കെ ആവുമായിരുന്നു. വർക്കാവുന്നില്ലല്ലോ. ഇനി അടുത്തതാണ് സാമ്പാർ മസാല. സാമ്പാറല്ല, ചിക്കൻ മസാല. ചിക്കൻ മസാല ഞാൻ അതേപോലെ കയറ്റൂല കേട്ടോ. എനിക്കങ്ങനെ എന്താ പറയുക, മയക്കുമരുന്ന് കയറ്റണ്ട. എൻ്റെ കുട്ടി എണീക്കുമോ? ഇത് ക്ലിക്കാവുന്നുണ്ട്. വല്ലാത്തൊരു ചലഞ്ചായിപ്പോയിട്ടോ. കഴിഞ്ഞോ? മുളക് പൊടി കയറ്റിയിട്ടേ മൂക്കാകെ എരിഞ്ഞൊരു പരിവായിട്ടോ. പിന്നെ എൻ്റെ എന്താ പറയുക, നമ്മൾ എന്തൊരു ടാസ്ക് ആയാലും അതിൻ്റേതായ റേഞ്ചിൽ എടുക്കണ്ടേ, അപ്പോഴാണ് അതിൻ്റെ ഒരു ഇത് കിട്ടുക, എഫക്റ്റ് കിട്ടുക. നമ്മൾ ഏതൊരു ടാസ്ക് എടുക്കുകയാണെങ്കിലും നമ്മൾ ആ കാര്യമായിട്ട് എടുത്താൽ മാത്രമേ അതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ ആർക്കോ വേണ്ടി ചെയ്തിട്ട് ഒരു കാര്യമില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ആ ഒരു റേഞ്ചിലെടുത്തിട്ടാണ് മൂക്ക് കയറ്റിയിരിക്കുന്നത്. നമുക്ക് നോക്കാം, ബഡ്സിനെ ഇട്ടോക്കാം. മതിയോ? അശി വന്ന് ഞാൻ കരയുന്ന ഒരു ഇതിലൊന്നും അതില്ല. പക്ഷെ എനിക്ക് മൂക്ക് നന്നായി എരിയുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ മുളകല്ലേ ഞാൻ കയറ്റിയത്, അതുകൊണ്ട്. രാത്രി ശുഭരാത്രി, ഇനിയെന്നും ശിവരാത്രി. എനിക്ക് സന്തോഷ് പണ്ഡിത്തിനൊക്കെ ആ സമയത്ത് ഓർമ്മ വന്നു. അമ്മ മുളക് മൂക്ക് കയറിപ്പോയി. എനിക്ക് അശിയൊന്നും വരുന്നില്ല അമ്മ. അപ്പം അശി അങ്ങനെയൊന്നും വരുന്നില്ല ഗെയ്സ്. അപ്പം ഞാൻ ഒന്നുകൂടെ നമ്മുടെ ഇറച്ചി മസാലപ്പൊടി ഒന്നുകൂടെ മണിപ്പിച്ചു. നല്ല മണമല്ലേ ഇതിന്? എനിക്കിഷ്ടമാണ് കേട്ടോ ഇതിൻ്റെ മണം. ഹായ്, മൂക്കുന്നൊക്കെ വെള്ളം വരാൻ തുടങ്ങി. നിങ്ങൾ കാണുന്നുണ്ടോ? എന്തുകൊണ്ട്? നോ ചാൻസ്. എന്തായാലും അശി വരണ്ടേ. നമുക്ക് ബഡ്സ് തന്നെ എടുക്കാം ഒന്നും കൂടെ. ബഡ്സ് തീർക്കുമോ ഞാൻ? അശി വന്ന് നടക്കൂല മക്കളെ. അശിയൊക്കെ വന്ന പാട് പോയി. അശിയൊന്നും വരുന്നില്ല. ഇനി എന്താ പരിപാടി? ബഡ്സ് എൻ്റെ രണ്ടാമത്തെ ബഡ്സ്. അത് ഫസ്റ്റത്തെ ബഡ്സ് ഉണ്ടോ? രണ്ടാമത്തെ ബഡ്സ്. അശിയൊന്നും വരുന്നില്ല. ഇനി വേണമെങ്കിൽ ഇറച്ചി മസാല ഇതിൽ കുത്തിയിട്ട് മൂക്കിലിട്ടാലോ? വാട്ട് ഈസ് മൈ ഐഡിയ?
പോയി പോയി ഈ അശി വരുമ്പോൾ ഇടയ്ക്ക് നമ്മളെന്ത് ശ്രദ്ധിച്ചാൽ പെട്ടെന്ന് പോലെ അപ്പം നമുക്ക് വരുന്നൊരു ദേഷ്യം ഉണ്ടല്ലോ അതേപോലെയാ. ഞാനിപ്പം ജസ്റ്റ് അമ്മേനെ നോക്കിയതാ, അശീൻ്റെ പാട്ടിന് പോയി. ലാസ്റ്റ് എനിക്ക് എന്തെങ്കിലും പറ്റിയാണ്ട് 10th ആനിവേഴ്സറി ആഘോഷിക്കേണ്ടി വരുമോ? വല്ലാത്തൊരു ചലഞ്ചായിപ്പോയി. അവർക്കറിയാതൊന്നും അശി വരില്ല. അതുകൊണ്ടാണ് തമിഴ്നാട്ടിൽ നിന്നൊക്കെ എന്നോട് പ്ലീസ് അക്ക പോടുങ്ക അക്ക, സ്നീസിങ് ചലഞ്ച് പോടുങ്ക അക്ക എന്ന് അവർ ഒരുപാട് തവണ കേട്ടത്. ഇപ്പോഴാണ് എനിക്ക് ആ സത്യം മനസ്സിലായത്. നടക്കില്ല. എന്നാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്യുന്നതിനൊക്കെ വിഷയമൊന്നുമില്ലല്ലോ. ലാസ്റ്റ് എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ മുക്ക് കുത്തി കയറ്റും കേട്ടോ. ഇല്ലേ ഇതില്ല. അശീൻ്റെ ടാർഗറ്റ് വന്ന് തീർന്നോ? ലാസ്റ്റ് നമുക്ക് ഇത് തന്നെ ഒന്ന് കയറ്റി വെക്കാം. എന്നോടാ കളി. നോ ചാൻസ്, നോ ചാൻസ്, നോ ചാൻസ്. എന്താ ചെയ്യാം? ഞാൻ കറിക്ക് പോലും ഇങ്ങനെ മണം നോക്കി എടുക്കില്ല, അറിയോ നിങ്ങൾക്ക്? എന്നിട്ടിപ്പോൾ നോക്ക്, എനിക്ക് ഒറ്റ അശി പോലും വരുന്നില്ല. എന്ത് ചെയ്യും ഞാൻ? പക്ഷെ കുറച്ച് അശി വന്നു അല്ലേ? എന്ത് ചെയ്യണം? നോക്കാം അശി വരുമെന്ന്. എന്ത് നല്ല വാസന, അങ്ങ് ഉച്ചയിൽ വരെ കയറിപ്പോയി. എന്നിട്ടും എനിക്ക് യാതൊരു മാറ്റമില്ല. അശി വരുന്നില്ലടോ, എന്ത് ചെയ്യാ? അശി വരുന്നുണ്ടാവും, നോക്കാം. വേറെന്താ അശി വരാനുള്ള കാര്യം? നോക്കാം. അശി വരാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. എനിക്കിങ്ങനെ മൂക്കൊക്കെ ഇങ്ങനെ ഇതാവുന്നുണ്ട്. നമുക്ക് നോക്കാം. വെയിറ്റ് ആൻഡ് സീ. അശി അല്ലല്ലോ, എനിക്ക് ഏമ്പക്കാണല്ലോ വരുന്നേ. അശി വരുമോ? ഒരു മിനിറ്റ്. സച്ചുമോൻ്റെ ഷൂവിൻ്റെ ലേസാ അത്. ഇതൊന്ന് കയറ്റി വയ്ക്കാലോ. ചേട്ടൻ എന്നെ തല്ലിക്കൊല്ലോ. ഇതാ വിടാത്ത ഷൂ ആണേ. നിങ്ങൾ ധൈര്യമായിട്ട് കയറ്റാം. കോലിൻ്റെ ഉള്ളിൽ കയറിക്കോ. വരുമായിരിക്കില്ലേ? സക്സസ്. ഒന്നൊക്കെ വരും. നിങ്ങൾക്ക് ചറപറ വരുന്നല്ലേ? അതല്ലേ ചലഞ്ചിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്. ഇതില്ലേ തേടി വള്ളി കാലി ചുറ്റിയെന്നറിയാം. ഇതിന് കഴുകിയിട്ട് സച്ചുമോൻ ഇട്ട് കൊടുക്കാൻ പറ്റൂ, കാരണം എൻ്റെ മൂക്കല്ലേ. ഇതവന് ഭയങ്കര വലിയ ഷൂ ആണ്, അതുകൊണ്ട് ഇത് ഇട്ട് കൊടുക്കാത്ത. അവൻ്റെ കുഞ്ഞി കാലല്ലേ. പൈ പൈ സച്ചു പറയുന്നേ പൈ പൈ. അപ്പം ഇത്രയൊക്കെ നമുക്കൊക്കെ നടക്കുകയുള്ളൂ സ്നീസിങ് ചലഞ്ച് എന്ന് പറഞ്ഞാൽ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു തുമ്മലെന്ന് വെച്ചൊക്കെ ഒരു ഇത്രയെന്നുള്ളൊരു കപ്പാസിറ്റി ഉണ്ട്. ആ കപ്പാസിറ്റി കഴിഞ്ഞ് നമ്മൾ എന്തൊക്കെ കയറ്റിയാലും ഒരു മിതമായ നിരക്കിലേ തുമ്മുള്ളൂ. അപ്പോൾ ഈ സ്നീസിങ് ചലഞ്ച് പറഞ്ഞ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഞാനിതാ ഈ ചെറിയൊരു സ്നീസിങ് ചലഞ്ച് തരികയാണ്. നിങ്ങൾക്ക് എന്താ പറയുക, എനിക്ക് ഇതേ പറ്റുന്നുള്ളൂ. കാരണം ഇത്രയും എനിക്ക് തുമ്മൽ വരുന്നുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ ചറ പറ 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 എന്നാണ് തുമ്മുന്ന. ഇന്നിപ്പോൾ എന്തൊക്കെ ചെയ്തിട്ട് ഞാൻ തുമ്മുന്നില്ല. സാമ്പാർ മസാല ഒന്ന് എടുത്ത് ചെക്ക് ചെയ്ത് നോക്കിയാലോ. ഞാൻ അതായിട്ട് കുറയ്ക്കണ്ട.
ഞാൻ എടുത്തിട്ട് വന്ന് നോക്കട്ടെ. ഇനിയിപ്പോൾ അടുക്കളയത്തെ എല്ലാ മസാലയും എടുത്തിട്ട് വരണം. കുരുമുളകും കൂടെ നോക്കാം അല്ലേ. എന്തായാലും പറഞ്ഞ സ്ഥിതിക്ക് നമുക്കൊന്ന് ഡുവേറ്റ് ചെയ്ത് നോക്കാം. അടുത്ത അറ്റംപ്റ്റ് ചെയ്യാൻ പോകുന്ന സാമ്പാർ പൊടിയാണ്. നമുക്ക് നോക്കാം. സാമ്പാർ പൊടി കായത്തിൻ്റെ ഒക്കെ ഒരു മണം അങ്ങോട്ട് അടിച്ചങ്ങോട്ട് കയറി. നോ ചാൻസ്. ഇതിനങ്ങനെ കുത്തുന്ന മണമൊന്നുമില്ല കേട്ടോ, ഈ കായത്തിൻ്റെ മണം. അതുകൊണ്ട് ഇത് നടക്കില്ല. പിന്നെ അമ്മ പറഞ്ഞു മഞ്ഞൾപ്പൊടി അമ്മയ്ക്ക് തുമ്മലുണ്ടാക്കും. നമുക്ക് നോക്കാം. ഇത് വീട്ടിലുണ്ടാക്കിയ മഞ്ഞൾപ്പൊടി. എന്ത് നല്ല മഞ്ഞൾ മണ്ടം. മുളക് പൊടി എനിക്ക് നേരത്തെ ഇട്ടതുപോലെ പേടിയായിപ്പോയി. മൂക്കിലായിട്ട് ആരും അടിച്ച് കയറിയിട്ടിട്ട് ഞാൻ ചത്തുപോയാലോ. പിന്നെ നിങ്ങൾക്ക് ചലഞ്ച് വീഡിയോ ഉണ്ടായിടാൻ ഞാൻ ഉണ്ടാവുമോ? നടക്കൂല. ഞാനേ തോറ്റ് പിന്മാറി. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബറായ തമിഴ്നാട്ടിലെ അക്കാക്ക് ഇത് ഞാൻ ഡെഡിക്കേറ്റ് பண்ணுறேன். അടുത്ത ഉങ്ക സജസ്റ്റൻ പോടുങ്കോ ഐ വിൽ ട്രൈ ലെവൽ ബെസ്റ്റ്. പിന്നെ അത് മാത്രമല്ല, എന്താ പറയുക, അവരിങ്ങനെ റിക്വസ്റ്റ് പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ ഞാൻ തമിഴിലിങ്ങനെ പറഞ്ഞത്. അവർക്ക് എന്തെങ്കിലുമൊക്കെ മനസ്സിലാവണ്ടേ. അപ്പോൾ അവർ വിചാരിക്കില്ല ഈ അക്കയ്ക്ക് തമിഴറിയാം, ആ അക്കേനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താലോ വെച്ചിട്ട് അവരെന്നെ സബ്സ്ക്രൈബ് ചെയ്താലോ. അപ്പോൾ ആ ഒരു ഐഡിയ കൂടെ എൻ്റെ അടുത്തുണ്ട്. അപ്പം ഒരു മിനിറ്റ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തമിഴിലും കൂടെ പറഞ്ഞത്. പക്ഷെ എനിക്ക് നിങ്ങളെ എല്ലാവരും സപ്പോർട്ടും വേണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ മുന്നോട്ട് പോവുള്ളൂ. എനിക്ക് വ്യൂവേഴ്സും ലാസ്റ്റ് അറ്റംപ്റ്റ് വെക്കാണ് കേട്ടോ. ഇത് നടക്കുന്ന ലക്ഷണില്ല. കണ്ടോ, നിങ്ങൾ കാണണം ഗേസ്. ഇതിൽ കണ്ടോ കുരുമുളകിൻ്റെ ചുമപ്പ് ഉണ്ടോ? മുളക് പൊടീൻ്റെ ചുമപ്പ്. ഞാൻ കയറി പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസമായില്ലേ? സത്യമാണ് കയറി. ഇനി നോക്കിയോ, ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ തുമ്മലായിരിക്കും കേട്ടോ. ഫുൾ തുമ്മലായിരിക്കും. അതായിരിക്കും എൻ്റെ ലാസ്റ്റ് ഫുൾ ചലഞ്ച് സെറ്റ് ആവുന്നത്. ലാസ്റ്റ് ഏട്ടനെ ചവിട്ടി പുറത്താക്കുന്ന എന്നെ തുമ്മേണ്ടി വരും. അപ്പം അതുകൊണ്ടാണ്. അപ്പം നിങ്ങളെ സബ്സ്ക്രൈബേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ മുന്നോട്ട് പോകുള്ളൂ. പിന്നെ അത് മാത്രമല്ല, എനിക്ക് സബ്സ്ക്രൈബേഴ്സ് ഭയങ്കര കുറവാണ് കേട്ടോ. ഞാനിപ്പം 200 സംതിങ് വീഡിയോ ഒക്കെ 200ൻ്റെ അടുപ്പിച്ച് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലും എനിക്ക് സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും ഒക്കെ കുറവാണ്. വരാതെ അവിടെ പോകാനാണ്. നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ടാവില്ലേ. അപ്പം ഇന്നലെ മായ സജിത്തില്ലേ, അവരെന്നെ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നു. എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടോ അവരെന്നെ സബ്സ്ക്രൈബ് ചെയ്തതിൽ. നമ്മൾ വിചാരിക്കുന്നില്ല, ചിലവരൊക്കെ ഭയങ്കര ജാട കാണിക്കും കേട്ടോ സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ, ഭയങ്കര ജാട. അതേപോലെ തന്നെ നൈനൂസ് വേൾഡ് എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എൻ്റെ വീഡിയോ ഒന്നും കാണില്ല. കാരണം എന്താ പറയുക, ആൾ തിരക്കൊക്കെ ഉള്ള ആളല്ലേ. പക്ഷെ എന്നാൽ പോയി എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മളില്ല, ഒരാളോട് പ്രൊമോട്ട് ചെയ്യുക, ഒരാളോട് റിക്വസ്റ്റ് ചെയ്യുമ്പോൾ ഒരു കണ്ട ഭാവം നടിക്കൂലോ. നമുക്ക് എത്രത്തോളം വിഷമം ഉണ്ടാവും എന്നറിയോ. നമ്മൾ മൈൻഡ് ആക്കില്ല. നോക്കട്ടെ എന്നിട്ട് പറയും ചിലവർ അതുപോലും പറയില്ല. ചിലവർ ചെയ്യാന്ന് പറഞ്ഞിട്ട് പിന്നെ ആ ഭാഗ്യം ചിന്തിക്കില്ല. അപ്പം പറ്റുന്ന കാര്യം മാത്രം എല്ലാവരും പറഞ്ഞാൽ മതി. ഇല്ലേ ചെയ്യേണ്ട ഇപ്പം ഞാൻ എനിക്കറിയുന്ന എല്ലാവരും ഞാൻ പറയും പ്രൊമോട്ട് ചെയ്യേണ്ട കാര്യം ചോദിക്കേണ്ട, ആരും ചെയ്തില്ല. ഞാൻ ഒരുപാട് പറഞ്ഞ് തഴമ്പിച്ചതാണ്. പിന്നെ ഞാനതുകൊണ്ട് നിർത്തി. ഞാൻ വിചാരിച്ചു സ്വന്തമായിട്ട് അങ്ങോട്ട് മുന്നോട്ട് പോവുക. ആരെയും സഹായം വേണ്ട. എല്ലാവർക്കും മറ്റുള്ളവർ എന്തെങ്കിലും ഇതാവോ എന്നുള്ള കുശുമ്പാകൊണ്ടാണ്, എന്തുകൊണ്ടാണോ എന്നറിയില്ല, ചെയ്യാൻ മടിയാണ്, സപ്പോർട്ട് ചെയ്യാൻ മടിയാണ്, കമൻ്റ് ഇടാൻ മടിയാണ്, ലൈക്ക് ഇടാൻ മടിയാണ്. എൻ്റെയൊക്കെ ചിലപ്പോൾ ഷോർട്ട് വീഡിയോ 800 സംതിങ് ആളുകൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ലൈക്ക് വരും 7, 8, 9 ആ ഒരു കാറ്റഗറിയിലായിരിക്കും. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ മടി പോലെ തന്നെ ചിലർക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മടി, ചിലർക്ക് പ്രൊമോട്ട് ചെയ്യാൻ മടി, അങ്ങനെ ഓരോ മടികളാണ്. അപ്പോൾ ആരും നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ എന്താ പറയുക, നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ നമുക്ക് സഹായം ചെയ്ത് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ ചെയ്ത് കൊടുക്കുക തന്നെ വേണം. അപ്പം ഇന്നത്തെ ഈ സ്നീസിങ് ചലഞ്ച് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന് ക്ലിക്ക് ചെയ്താൽ ഞാൻ ഫ്യൂച്ചറിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ, ടാറ്റാ.